അല്ല അതല്ല നമ്മുടെ ഹരേ ഭാഗവതത്തിന്റെ കൃഷ്ണ. PDF. ഹരേ കൃഷ്ണ മാതാജി, ഞാന് ഹരേ അല്പം കൃഷ്ണ. ലേറ്റായി. ഹരേ കൃഷ്ണ മാതാജി. മാതാജി ഹരേ കൃഷ്ണ. PDF കൊണ്ടിടണേ മാതാജി ആ ഭാഗവതത്തിന്റെ. ലൈവ് ഇട്ട പോരെ? പുസ്തകം ഇല്ലല്ലോ അല്ല മാതാജി. PDF വേണം പുസ്തകം മാതാജി. ഇല്ലാത്തവരുണ്ടല്ലോ. PDF ഉണ്ടെങ്കിലല്ലേ എല്ലാവർക്കും വായിക്കാൻ പറ്റുമോ? അല്ല, സ്ലൈഡ് പോരെ? നമ്മുടെ ഇതില് സ്ക്രീനിൽ കാണിച്ച പോരെ? നമ്മൾ അത് എഴുതി മതി, അത് വെക്കുന്നുണ്ട് മതി. അത് മാതാജി. എഴുതി എടുക്കുന്നുണ്ട് മാതാജി, എഴുതി എല്ലാരും ചില വേണം. ആളുകൾക്ക് വെക്കുന്നുണ്ട്. ഇല്ല മാതാജി, PDF വേണം. എഴുതിയിരിക്കുന്നുണ്ട് മാതാജി. എല്ലാരും അപ്പൊ എഴുതി എഴുതി എടുക്കുക. വെക്കുന്നു. അല്ല ചില ആളുകൾ എഴുതിയെടുക്കുക. ഇന്നലെ അല്ലാതെ പറയാനങ്ങ് വിട്ടുപോയി. കഴിഞ്ഞ ദിവസം PDF ഇട്ടിരുന്നോ? അതെ ആ അതെ. മാതാജി മായാമാതാജി ഇട്ടിരുന്നോ? എന്റെ ഉണ്ട്. ഞാൻ വസന്ത മാതാജിക്ക് എത്ര തന്നാല് ഇട്ട് എത്ര ഇടാൻ പറ്റുമോ? ശ്ലോകത്തിന്റെ മാതാജി ഇട്ടത്? 11ന്റെ ഇട്ടില്ല മാതാജി. 10 വരെ പതിനൊന്നിന്റെയാ ഇട്ടു. വേണ്ടത്. 11ന്റെയാ മാതാജി വേണ്ടേ? 11ന്റെ വേണ്ടു. 10 വരെ കഴിഞ്ഞു. മാതാജി എന്റെ ഹരേ കൃഷ്ണ എന്റെ കയ്യിലുണ്ട്. ഞാൻ വസന്ത മാതാജിക്ക് ഇട്ട് തരാം. ഒന്ന് ചെയ്യോ? ഓക്കെ അത് മതി മാതാജി, അത് മതി. ഓക്കെ ഓക്കെ ഓക്കെ. അത് മതി. ഓക്കെ ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലെ സ്വയം രൂപഗദാമഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരൂൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണലളിതാ ശ്രീവിശാഖാന്വിതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗദ്ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി പ്രിയേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് की जय, श्री प्रभुपाद की जय, गुरु महाराज की जय. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഒരു മിനിറ്റ് കേട്ടോ. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം മാതാജി. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ മാതാജി. പ്രണാമം. പ്രണാമം മാതാജി. വസന്ത മാതാജി ഹരേ കൃഷ്ണ കിട്ടിയോ മാതാജി? ഹരേ കൃഷ്ണ വസന്ത മാതാജി. ഹരേ കൃഷ്ണ വസന്ത മാതാജി. നോക്കാം മാതാജി, നോക്കാം, ഞാൻ നോക്കാം. ജയിക്കാനും പറ്റില്ലല്ലോ. നോക്കാം. ശരിയായി, ശരിയായി. ഇതിലോട്ടിടാൻ എനിക്ക് ഒരു സെക്കൻഡ്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാമം. നിഗമകൽപതരോർഗളിതം ഫലം ശുഭമുഖാദമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാ. നാരായണം നമസ്കൃത്യ നരം ജൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയിൽ നഷ്ടപ്രായഷ ഭദ്രേഷു നിത്യം ഭാഗവത സേവയ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ. ഭവേ ഭവേദാ ഭക്തി പാദയോസ്തവ ജായതേ തഥാ കുരുഷു ദേവേശനാദസ്തും നോ യദ പ്രഭോ നാമ സങ്കീർത്തനം യസ്യ സർവപാപ പ്രണാശനം പ്രണാമോ ദുഃഖശമനോ തം നമാമി ഹരിം പരം. തം നമാമി ഹരിം പരം. നാലും അഞ്ചും ശ്ലോകങ്ങള്. ഹരേ കൃഷ്ണ. അപ്പോ 4-5 ശ്ലോകങ്ങളല്ലേ ഇനി നോക്കാനുള്ളത്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവതം. തത്രോപനീതബലയോരവേർദീപമിവാദൃത ആത്മാ രാമം പൂർണ്ണകാമം നിജലാഭേന നിത്യദാ. പ്രീത്യുത്ഫുല്ലമുഖാ പ്രോജുർ ഹർഷഗദ്ഗദയാ ഗിരാ പിതരം സർവസുഹൃദമവിതാരമിവാർഭക. തത്ര അനന്തരം ഉപനീത സമ്മാനിച്ച ശേഷം ബലയ ഉപഹാരങ്ങൾ രവേ സൂര്യന് ദീപം ഇവ പോലെ ആദൃത മൂല്യം കൽപ്പിക്കയാൽ
ആത്മ ആരാമം സ്വയം പര്യാപ്തം പൂർണ്ണകാമം പൂർണ്ണ സംതൃപ്തൻ നിജലാഭേന അദ്ദേഹത്തിന്റെ സ്വശക്തിയാല് നിത്യത അവിരാമമായി പ്രദാനം ചെയ്യുന്നവൻ പ്രീതി തന്നെ ഉൽഫുല്ലമുഖ പ്രസന്നവദനങ്ങൾ പ്രോജു പറഞ്ഞു ഹർഷ സന്തോഷിച്ച ഗദ്ഗദയാ ഹർഷോന്മാദകമായ ഗിരാ മൊഴികൾ പിതരം പിതാവിന് സർവ എല്ലാ സുഹൃതം സുഹൃത്തുക്കൾ അവിതാരം രക്ഷാകർത്താവ് ഇവ പോലെ അർഭക ആശ്രിതരായ കുട്ടികൾ വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് കി ജയ് പൗരന്മാർ അവരവരുടെ ഉപഹാരങ്ങളുമായി ഭഗവാന് മുന്നിൽ ആഗതരായി. ഇപ്പൊ ഭഗവാൻ ദ്വാരകയിലേക്ക് പ്രവേശിച്ചു അല്ലേ, പാഞ്ചജന്യം മുഴക്കി എല്ലാവരും കാത്തിരിക്കുകയായിരുന്നു ഭഗവാന്റെ വരവ്. അങ്ങനെ എല്ലാവരും ഉപഹാരങ്ങളുമായിട്ട് ഭഗവാന്റെ മുമ്പിൽ ഓടിയെത്താണ്. സ്വശക്തിയാൽ മറ്റുള്ളവർക്കെല്ലാം അവിരാമമായി പ്രദാനം ചെയ്യുന്ന പൂർണ്ണ തൃപ്തനും സ്വയം പര്യാപ്തനുമായ അദ്ദേഹത്തിന് അവയെല്ലാം അവർ സമർപ്പിച്ചു. ഈ ഉപഹാരങ്ങളെല്ലാം സൂര്യനെ ആരാധിക്കുമ്പോൾ അർപ്പിക്കുന്ന ദീപം പോലെയായിരുന്നു. എന്താ ഇങ്ങനെ ഒരു ഉപമ? സൂര്യനെ ആരാധിക്കുമ്പോ ഒരു ദീപം കാണിച്ചാല് ആ ദീപത്തിന് എന്തെങ്കിലും അവിടെ പ്രസക്തി ഉണ്ടാക്കാൻ പറ്റുമോ അല്ലെ? ആ സൂര്യനുണ്ട്, ഓൾറെഡി വെളിച്ചമുണ്ട്, അതിലൊരു ചെറിയൊരു ദീപം പോലെ. അതായത് ഭഗവാന്റേതാണ് ഇവിടെയുള്ള എല്ലാം ഭഗവാന്റേതാണ് അല്ലെ, നമ്മളുടേതായിട്ട് ഒന്നുമില്ല. അപ്പൊ പിന്നെ നമ്മൾ ഒരു ഉപഹാരം, ഇത്ര നിസ്സാരമായിട്ടുള്ള ഒരു ഉപഹാരം നമ്മൾ കൊണ്ടേ കൊടുക്കുകയാണ്. ഭഗവാന് കൊണ്ടേ കൊടുക്കുമ്പോ ഇത് വീണ്ടും വർക്ക് ചെയ്യുന്നില്ലല്ലോ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ ഇങ്ങനെ ഒരു ഉപഹാരം കൊണ്ട് കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത് സൂര്യന്റെ മുമ്പിൽ ഒരു വിളക്ക് കത്തിക്കുന്ന പോലെ ഉള്ളൂ. അത്രയും നിസ്സാരമാണ് അല്ലെ ഭഗവാനെ അപേക്ഷിച്ച്. ഭഗവാന് എല്ലാ സമ്പൂർണമായിട്ട് എല്ലാം ഉള്ളതാണ് ഭഗവാന് അല്ലെ. ഷഡൈശ്വര്യ സമ്പൂർണ്ണൻ. ഷഡൈശ്വര്യം മാത്രല്ല, ആയിരക്കണക്കിന് എത്ര അചിന്യമായിട്ടുള്ള ഐശ്വര്യങ്ങള് ഭഗവാന് ഉണ്ട്. ഹരേ കൃഷ്ണ. ഓക്കെ, ഹരേ കൃഷ്ണ. അപ്പോ ഈ ഉപഹാരങ്ങൾ എന്തുപോലെ ഉണ്ടെന്നാ പറയണേ? സൂര്യനെ ആരാധിക്കുമ്പോൾ അർപ്പിക്കുന്ന ദീപം. എന്നാ ദീപം ആരാധിക്കണ്ടേ ഭഗവാനെ? എല്ലാവരെയും അല്ലെ, നമ്മള് പൂജ ആരാധനയൊക്കെ നടത്തുമ്പോ ദീപം വേണല്ലോ അല്ലെ. അതൊരു ചടങ്ങ് പോലെ അത് വേണം. പക്ഷെ അതിന് ഇത്രേ പ്രസക്തിയുള്ളൂ. ഭഗവാന്റേതാണ് എല്ലാം. ഇപ്പൊ നമ്മള് ഓരോരുത്തരൊക്കെ വഴിപാട് കഴിക്കുമ്പോ ഞാൻ ഇന്നത് വഴിപാട് കഴിച്ചു, ഇന്നത് കൊടുത്തു എന്നൊക്കെ പറയുമല്ലേ വലിയ കനത്തില്. പക്ഷേ ഭഗവാന്റേതാണ് എല്ലാം. അത് നമ്മള് ആ ഒരു മനോഭാവത്തോടെ ഭഗവാന് സമർപ്പിക്കുക മാത്രാണ് അല്ലെ. ഭഗവാന്റേത് തന്നെയാണ്, നമ്മൾ അത് ഭക്തി ആദരപൂർവം അല്ലെ സ്നേഹത്തോടെ സമർപ്പിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോ വേണം അത് അല്ലെ. എല്ലാ ഉപഹാരങ്ങള് ഭഗവാനെ നമ്മൾ അംഗീകരിക്കുന്നുണ്ട്, സ്നേഹിക്കുന്നുണ്ട് എന്ന് കാണിക്കാനുള്ള ഒരു ടോക്കണായിട്ടത്. അത്രേ ഉള്ളൂ. അതാണ് ഇവിടെ പറയുന്നത് കേട്ടോ. എന്നിരുന്നാലും കുട്ടികൾ തങ്ങളുടെ രക്ഷിതാവിനെ, തങ്ങളുടെ പിതാവിനെ സ്വീകരിക്കുന്നത് പോലെ പൗരന്മാർ ഭഗവാനെ സ്വാഗതം ചെയ്യാനായി ഹർഷോന്മത്തമായ മൊഴികളിൽ സംസാരിക്കാൻ തുടങ്ങി. ഇപ്പോ രക്ഷിതാവിനെ കാണുമ്പോ കുട്ടികൾ ഓടി വരണ പോലെ അത്രേ ഉള്ളൂ അല്ലേ. അപ്പോ അങ്ങനെ ആ പിതാവിനെ സ്വീകരിക്കണ പോലെ പൗരന്മാര് ഭഗവാനെ സ്വാഗതം ചെയ്യാനായിട്ട് സന്തോഷത്തോടെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് വന്നു അടുത്തേക്ക്. ഭാവാർത്ഥം. പരമപുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാനെ ആത്മാരാമൻ എന്ന് ഇതിൽ വിവരിച്ചിരിക്കുന്നു. അദ്ദേഹം സ്വയം പര്യാപ്തനാകയാൽ തനിക്ക് ഉപരിയായി യാതൊന്നിൽ നിന്നും അദ്ദേഹത്തിന് ആനന്ദം കണ്ടെത്തേണ്ടതായിട്ടില്ല. അദ്ദേഹത്തിന്റെ അതീന്ദ്രിയ അസ്തിത്വം തന്നെ സമ്പൂർണ്ണ പരമാനന്ദമാകുന്നു. വീഡിയോ ഓണാവില്ല. അപ്പോ തനിക്ക് ഉപരിയായി യാതൊന്നിൽ നിന്നും അദ്ദേഹത്തിന് ആനന്ദം കണ്ടെത്തേണ്ടതായിട്ടില്ല. അദ്ദേഹത്തിന്റെ അതീന്ദ്രിയ അസ്തിത്വം തന്നെ സമ്പൂർണ്ണ പരമാനന്ദമാകുന്നു. ഭഗവാൻ സത്ത് ചിത്ത് ആനന്ദമാണ് അല്ലെ. ഭഗവാന് പിന്നെ മറ്റൊരാൾ ആനന്ദം ഉണ്ടാക്കേണ്ട ആവശ്യമൊന്നും ഇല്ല. തന്നിമിത്തം അദ്ദേഹം സ്വയം പര്യാപ്തനാകുന്നു. അദ്ദേഹം നിത്യമായ അസ്തിത്വമുള്ളവനും പൂർണ്ണ അഭിജ്ഞനും പരമാനന്ദപൂർണനുമാകുന്നു.
ആകയാൽ ഏതു ഉപഹാരവും എത്ര തന്നെ വിലപിടിപ്പുള്ളതായാലും അദ്ദേഹത്തിന് അതിന്റെ ഒന്നും ആവശ്യമില്ല. അല്ലെ, ഈ 3 ലോകങ്ങളിലും എനിക്ക് ആവശ്യമുള്ളതായിട്ട് ഒന്നുമില്ല എന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട് അല്ലെ ഭഗവത്ഗീതയില്. എങ്കിലും അദ്ദേഹം ഏവരുടെയും അഭ്യുദയകാംക്ഷിയാകയാൽ എല്ലാവരും ശുദ്ധ ഭക്തിയുത സേവനത്തിൽ സമർപ്പിക്കുന്ന എല്ലാറ്റിനെയും അദ്ദേഹം സ്വീകരിക്കുന്നു. ആ വസ്തുക്കളൊക്കെ അദ്ദേഹത്തിന് ആവശ്യമുണ്ട് എന്ന് അതിനർത്ഥമില്ല. അല്ലെ, ഭഗവാന് സ്നേഹാദരങ്ങളോടെ നമ്മൾ ഭക്തിയോടെ സമർപ്പിക്കുമ്പോൾ ഭഗവാൻ അത് സ്വീകരിക്കുന്നുണ്ട്. എന്ന് വെച്ച് ഭഗവാൻ അതിന്റെ ആവശ്യം ഒന്നുമില്ല, ഭഗവാൻ ഒന്നിന്റെയും ആവശ്യമില്ല അല്ലെ ത്രിലോകങ്ങളിലും. എന്തെന്നാൽ അതൊക്കെ തന്നെ അദ്ദേഹത്തിന്റെ ശക്തിയിൽ നിന്നും ഉത്ഭവിച്ചവയാകുന്നു. ഇവിടെ ഭഗവാനെ കാഴ്ചദ്രവ്യങ്ങൾ സമ്മാനിക്കുന്നത് സൂര്യദേവന്റെ ആരാധനയിൽ ദീപം അർപ്പിക്കുന്നതിന് സമാനമായി ഉപമിച്ചിരിക്കുന്നു. അത്രയും നിസ്സാരമാണ് അല്ലെ. സൂര്യൻ ഉദിച്ചു നിൽക്കുമ്പോഴേ ഒരു ദീപം ജ്വലിപ്പിക്കുക എന്നുള്ളത് വളരെ നിസ്സാരമായ കാര്യമാണ്. അതുപോലെയാണ് ഓരോ ദ്വാരകാവാസികൾ ഓരോരുത്തരും അല്ലെ ഭഗവാന് വേണ്ടിയിട്ട് ഓരോ പാരിതോഷികങ്ങൾ അർപ്പിക്കുന്നത്. അങ്ങനെയാണെന്നിരിക്കലും സൂര്യദേവനെ ആരാധിക്കുവാൻ അദ്ദേഹത്തിന് ദീപം സമർപ്പിക്കേണ്ടത് ആവശ്യമാണ്. സൂര്യ ആരാധനയിൽ ആരാധകൻ ഏതെങ്കിലും വിധത്തിലുള്ള ഫലം ആവശ്യപ്പെടുന്നു. എന്നാൽ ഭഗവത് ഭക്തിയുടെ സേവനത്തിൽ ഇരുപക്ഷത്തു നിന്നും എന്തെങ്കിലും ആവശ്യപ്പെടുന്നതിന്റെ ചോദ്യമേ ഉദിക്കുന്നില്ല. അഹൈതുകി ഭക്തിയാണ് അല്ലെ ഭഗവാനോട് വേണ്ടത്. അതല്ലാതെ ഓരോ ആവശ്യങ്ങൾക്ക് വേണ്ടിയല്ല ഭഗവാനെ സമീപിക്കേണ്ടത്. ആത്മീയമായിട്ട് അല്ലെ നമ്മളെ ഭഗവതോന്മുഖമാക്കാനായിട്ടാണ് നമ്മൾ ഭഗവാനെ പ്രാർത്ഥിക്കേണ്ടത് അല്ലെ. ഭക്തി തരാൻ വേണ്ടിയിട്ടാണ്, അല്ലാതെ ഭൗതിക നേട്ടങ്ങൾക്ക് വേണ്ടിയല്ല. അതെല്ലാം തന്നെ ഭഗവാനും ഭക്തനും തമ്മിലുള്ള പരിശുദ്ധ പ്രേമത്തിന്റെയും സ്നേഹത്തിന്റെയും ലക്ഷണമാകുന്നു. ഭഗവാനാണ് സർവ്വജീവാത്മാക്കളുടെയും പരമപിതാവ്. ആകയാൽ ഭഗവാനുമായുള്ള ഈ ജീവാധാരമായ ബന്ധത്തെക്കുറിച്ച് ബോധവാന്മാരായവർക്ക് പിതാവിൽ നിന്നും പുത്രോചിതമായ ആവശ്യങ്ങൾ ഉന്നയിക്കാം. അപ്പോ നമ്മള് ഭഗവാനുമായിട്ടുള്ള ശാശ്വതമായിട്ടുള്ള ബന്ധമുണ്ട്. അപ്പോഴ് നമ്മുടെയൊക്കെ പരമപിതാവായിട്ട് ഭഗവാനെ കാണുകയാണെന്നുണ്ടെങ്കിലോ പുത്രോചിതമായിട്ടുള്ള ആവശ്യങ്ങൾ ഉന്നയിക്കുന്നത് തെറ്റല്ല. പിതാവാകട്ടെ അത്തരം അനുസരണശീലരായ പുത്രന്മാരുടെ ആവശ്യങ്ങളെ യാതൊരു വിലപേശലുമില്ലാതെ നിറവേറ്റുന്നതിൽ സന്തുഷ്ടനുമാണ്. അപ്പോ അങ്ങനെ ആ സ്നേഹാദരങ്ങളോടെ അല്ലെ പ്രേമഭക്തിയോടെ ഭഗവാനെ സമീപിക്കുമ്പോഴ് ആ ഭക്തന്റെ ആവശ്യങ്ങളും ഭഗവാൻ നടത്തി കൊടുക്കുന്നുണ്ട്. ഭഗവാൻ കൽപ്പവൃക്ഷത്തെ പോലെയാണ്. അദ്ദേഹത്തിന്റെ അഹൈതുകമായ കാരുണ്യത്താൽ ഏവർക്കും എല്ലാം അദ്ദേഹത്തിൽ നിന്ന് ലഭിക്കുന്നു. കൽപ്പവൃക്ഷാണ്, ചോദിക്കുന്നത് എന്തും ലഭിക്കുകയാണ്. എങ്കിലും പരമപിതാവ് എന്ന നിലയിൽ ഭക്തിയുത സേവന നിർവഹണത്തിന് പ്രതിബന്ധമാണെന്ന് നിരൂപിച്ചിരിക്കുന്നവയൊന്നും ഒരു ശുദ്ധഭക്തന് ഭഗവാൻ പ്രദാനം ചെയ്യുന്നില്ല. അപ്പൊ ഭക്തിയിൽ ഉയർത്തണം ഒരു ഭക്തനെ എന്ന് വിചാരിച്ചാലോ ഭഗവാൻ ചിലപ്പോ ഭൗതികമായിട്ടൊന്നും നൽകിയെന്ന് വരില്ല. അങ്ങനെ ഭക്തി മാത്രമാണ് കൊടുക്കുക. അപ്പോ ശുദ്ധഭക്തനെ ഭഗവാൻ പ്രദാനം ചെയ്യുന്നില്ല എന്നാ പറയണേ. ഇപ്പൊ ഭഗവത് ഭക്തിയുത സേവനത്തിൽ നിരതരായവർക്ക് അദ്ദേഹത്തിന്റെ അതീന്ദ്രിയ ആകർഷണത്താൽ കലർപ്പറ്റ ഭക്തിയുത സേവനത്തിന്റെ നിലയിലേക്ക് ഉയരാൻ സാധിക്കും. അപ്പൊ എന്താണ് നമുക്ക് വേണ്ടത്? ഭക്തിയുത സേവനം ചെയ്യാനുള്ള ആ മനസ്കത വേണം അല്ലെ, അതിനുള്ള സ്ഥിരോത്സാഹം വേണം. അതാ എവിടെയും പറയണത്. അപ്പോ നമ്മള് ആ സ്പിരിച്വൽ പ്ലാറ്റ്ഫോമിലേക്ക് തനിയെ നമ്മള് ഉയരും. ഹരേ കൃഷ്ണ. ആറാമത്തെ ശ്ലോകം. പേപ്പർ എടുത്ത് കളയോ? ഹരേ കൃഷ്ണ. എന്തൊക്കെയോ ഗഡ്ബഡുണ്ട്. ഇട്ടിട്ടുണ്ടോ? കിട്ടിയായിരുന്നോ? നോക്കിയോ? ഹരേ കൃഷ്ണ. എന്താ മാതാജി? PDF ഇപ്പം മുമ്പ് മാതാജി അയച്ചെന്ന് ഇട്ടായിരുന്നു ഭാഗവതം ക്ലാസ്സിലെ. കിട്ടിയോ എല്ലാവർക്കും? കിട്ടിയോന്ന് ചോദിച്ചതാ മാതാജി. നെറ്റിന്റെ പ്രശ്നമുണ്ടോ? വന്നിട്ടുണ്ട് മാതാജി. ഉണ്ടോ?
ഡൗൺലോഡ് ആവണമെങ്കിൽ കുറച്ച് സമയം എടുക്കും. കുറെ ഉണ്ട്. മാതാജി അത് കുറെ കുറച്ച് പേജിലോട് കഴിഞ്ഞിട്ട് ആവത്തുള്ളത് PDF. ഡൗൺലോഡ് ചെയ്യാൻ കുറെ സമയം എടുക്കും. പിന്നെ കിട്ടും. ഇത് കഴിയുമ്പോഴത്തേന് കിട്ടുമായിരിക്കും. അന്നേരം എല്ലാവർക്കും എഴുതിയെടുക്കാം. അതേ പറ്റൂ. ഹരേ കൃഷ്ണ. ഇപ്പൊ നോക്കി വായിക്കും. ആറാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. നാഥാസ്മതേ നാഥ സദാം ഘ്രിപങ്കജം വിരിഞ്ച വൈരിഞ്ച സുരേന്ദ്രവന്ദിതം പരായണം ക്ഷേമമിഹേച്ഛതാം പരം നയത്ര കാലപ്രഭവേത് പരപ്രഭു. നദാ പ്രണമിച്ചു. സ്മ ഞങ്ങൾ അപ്രകാരം പ്രവർത്തിച്ചു. തേ അങ്ങേക്ക്. നാഥ ഹേ നാഥ. സദാ സദാ അംഘ്രിപങ്കജം പാദപങ്കജങ്ങൾ. വിരിഞ്ച ആദ്യ ജീവാത്മാവായ ബ്രഹ്മാവിനെയാണ്. വൈരിഞ്ച എന്ന് പറഞ്ഞ സനകനെയും സനാതനെയും പോലുള്ള ബ്രഹ്മപുത്രര്. സുരേന്ദ്ര സ്വർഗാധിപതി. വന്ദിതം ആരാധിക്കുന്നു. പരായണം പരമോന്നതൻ. ക്ഷേമം ഇഹ ഈ ജീവിതത്തിൽ ഇച്ഛതാം പ്രകാരം ആഗ്രഹിക്കുന്ന ഒരുവൻ. പരം പരമമായ ന ഒരിക്കലും. എത്ര എവിടെയാണോ കാല അനിവാര്യമായ കാലം. പ്രഭവേത് അതിന്റെ സ്വാധീനം ചെലുത്താൻ കഴിയുന്ന പര അതീന്ദ്രിയനായ പ്രഭു പരമപുരുഷ ഭഗവാൻ. വിവർത്തനം ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദ് കി ജയ്. പൗരന്മാർ പറഞ്ഞു, അല്ലയോ ഭഗവാനെ, ബ്രഹ്മാവിനെ പോലുള്ള ദേവന്മാരും 4 കുമാരന്മാരും സ്വർഗാധിപതിയായ ഇന്ദ്രൻ പോലും അങ്ങയെ ആരാധിക്കുന്നു. ജീവിതത്തിന്റെ പരമമായ ക്ഷേമം കൈവരിക്കുവാൻ യഥാർത്ഥത്തിൽ ആഗ്രഹിക്കുന്നവരുടെ ആത്യന്തിക ആശ്രയസ്ഥാനം അങ്ങാകുന്നു. പരമോന്നതനായ അതീന്ദ്രിയനായ ഭഗവാൻ അങ്ങാകയാൽ അനിവാര്യമായ കാലത്തിന് അങ്ങയുടെ മേൽ പ്രഭാവം ചെലുത്താൻ കഴിയില്ല. അപ്പൊ എല്ലാ പേരും ഭഗവാനെയാണ് ആരാധിക്കുന്നത്, അല്ലെ? ബ്രഹ്മാവാണെങ്കിലും സനത് കുമാരാദികളാണെങ്കിലും സ്വർഗാധിപതി ഇന്ദ്രനാണെങ്കിൽ പോലും ഭഗവാനെ ആരാധിക്കുകയാണ് എല്ലാവരും. അപ്പൊ ആ ക്ഷേമം കൈവരിക്കാൻ യഥാർത്ഥത്തിൽ ആഗ്രഹിക്കുന്നവരുടെ ആശ്രയസ്ഥാനം ആരാണ്? ഭഗവാൻ ശ്രീകൃഷ്ണനാണ്. പരമോന്നതനായ അതീന്ദ്രിയനായ ആ ഭഗവാൻ കൃഷ്ണൻ തന്നെയാണ്. അതുകൊണ്ട് തന്നെ കാലത്തിന് പോലും അങ്ങയുടെ മേല് പ്രഭാവം ചെലുത്താനാവില്ല എന്ന് പറയാണ്. ഭഗവത്ഗീതയിലും ബ്രഹ്മസംഹിതയിലും മറ്റ് ആധികാരിക വേദസാഹിത്യങ്ങളിലും സ്ഥിരീകരിച്ചിരിക്കുന്നത് പോലെ പരമപുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണനാകുന്നു. ഈശ്വര പരമകൃഷ്ണ നമുക്കറിയാം. അദ്ദേഹത്തിന് സമാനനായോ ഉപരിയായോ ആരും തന്നെയില്ല എന്നതാണ് സർവവേദ സാഹിത്യങ്ങളുടെയും നിർണയം. പരമപുരുഷനായ ഭഗവാന്റെ അവിഭാജ്യ ഘടകങ്ങളായ ആശ്രിതരായ ജീവാത്മാക്കളുടെ മേൽ കാലദേശങ്ങൾ സ്വാധീനം ചെലുത്തുന്നു. അപ്പൊ ഭഗവാന്റെ അവിഭാജ്യ ഘടകങ്ങൾ തന്നെയാണ് നമ്മൾ, അല്ലെ? ഭഗവത് അംശമാണ് ജീവാത്മാക്കൾ എന്ന് നമുക്കറിയാം. എന്നാല് അവരുടെ മേല് കാലവും ദേശവും ഒക്കെ സ്വാധീനം ചെലുത്തുന്നുണ്ട്. ജീവസത്തകൾ അധീനരായ ബ്രഹ്മവും അതേസമയം പരമപുരുഷനായ ഭഗവാൻ അധീശനായ നിരപേക്ഷനുമാകുന്നു. നമ്മൾ ഭഗവാന്റെ അധീനരാണ്, അല്ലെ? ഭഗവാനാണ് അധീശനായിട്ടുള്ളത്, അല്ലെ? ഭഗവാൻ മാസ്റ്റർ സെർവന്റ് റിലേഷനാ. ഈ സുവ്യക്തമായ യാഥാർത്ഥ്യത്തെ വിസ്മരിക്കുന്ന ഉടൻ തന്നെ തൽക്ഷണം നാം മായയിലാവും. അപ്പൊ ഒന്നുകിൽ നമുക്ക് മായയെ ആശ്രയിക്കാം, അല്ലെ? മായ പിന്നെ നമ്മളെ കൺട്രോൾ ചെയ്യാം. അല്ലെങ്കിലോ ഭഗവാനെ ശരണാഗതി ചെയ്യാം. അപ്പൊ ഭഗവാന്റെ കൺട്രോളിൽ നമ്മൾ വരും, അല്ലെ? അതല്ലെങ്കിലോ ഭഗവാന്റെ നിയന്ത്രണത്തിൽ നമ്മൾ വന്നില്ലെങ്കിലോ മായ പിന്നെ നമ്മളെ എടുത്തോണ്ട് പോകും, അല്ലെ? ഘോര അന്ധകാരത്തിലേക്ക് ഇടപെട്ട ഒരുവനെ പോലെ ത്രിവിധ ക്ലേശങ്ങളിലേക്ക് തള്ളപ്പെടുകയും ചെയ്യും. അപ്പൊ മായാധിഷ്ഠിതമായി കഴിഞ്ഞാൽ എന്തായി? നമ്മള് എല്ലാവിധ ക്ലേശങ്ങള് താപത്രയങ്ങള് ഒക്കെ അനുഭവിക്കുക. ബോധവാനായ ജീവസത്തയുടെ നിർമ്മലമായ അവബോധം എന്നത് ഈശ്വര അവബോധമാണ്. അതിൽ അവൻ എല്ലാ സാഹചര്യങ്ങളിലും ഭഗവാനെ ശിരസാ നമിക്കുന്നു. അപ്പോ ഭഗവാനെ കൃഷ്ണാവബോധം വേണം, അല്ലെ? നമ്മുടെ അവബോധം ഭഗവാനിൽ ഉറപ്പിക്കാൻ നമുക്ക് സാധിക്കണം. അപ്പൊ മാത്രമാണ് നമുക്ക് ഈ ഭൗതികതയില് സ്വസ്ഥത ഉണ്ടാവുള്ളൂ, സമാധാനം ഉണ്ടാവുള്ളൂ. അതല്ല ഭഗവാനെ മറന്ന് മായയ്ക്ക് അടിമപ്പെട്ടാലോ താപത്രയങ്ങള്, അല്ലെ? ത്രിവിധ ക്ലേശങ്ങളിലേക്ക് തള്ളപ്പെടും എന്ന് പറയാണ്.
അപ്പോൾ എല്ലാ സാഹചര്യങ്ങളിലും ഭഗവാനെ ശിരസാ നമിക്കണം എന്നാണ്. ഇത്രയല്ലേ നമുക്ക് സമയമുള്ളൂ? വസന്ത മാതാജി, സമയം കഴിഞ്ഞോ? അതെ, 8:20 വരെയാ മാതാജി. ആർക്കെങ്കിലും ക്ലാസ് ഉണ്ടോന്ന് അറിയത്തില്ല. മാതാജി. ഹരേ കൃഷ്ണ. ആ, നിർത്താമോ? ക്ലാസ് ഇല്ലെങ്കിൽ ഹരേ കൃഷ്ണ. ക്ലാസ് ഇല്ലെങ്കിൽ എച്ചിതനോട് എടുക്കാം. എനിക്ക് അറിയില്ല ആർക്കെങ്കിലും ക്ലാസ് ഉണ്ടോന്ന്. അറിഞ്ഞൂടാ മാതാജി. അതെ, ആർക്കെങ്കിലും ക്ലാസ് ഉണ്ടോന്ന് അറിയത്തില്ല നമുക്ക്. അതുകൊണ്ട് ക്ലാസ് ഇല്ല മാതാജി, ഡിസ്കഷൻ ആണ്. ക്ലാസ് കഴിഞ്ഞു. ക്ലാസ് അപ്പൊ കഴിഞ്ഞു. ഇപ്പൊ നിർത്തണോ? വേണ്ട, ചൂട് എടുത്തോ മാതാജി. ഒരു ശ്ലോകം കൂടി ചെയ്യട്ടെ. ശ്ലോകം കൂടെ എടുക്കും മാതാജി. ഒരു എടുക്കാം. ശ്ലോകം കൂടെ എടുക്കാം. അതെ, ഓക്കെ ക്ലാസ് ഇല്ല. ഒരു ശ്ലോകം കൂടി നോക്കാം നമുക്ക്. ഹരേ കൃഷ്ണ. അപ്പൊ ഓം നമോ ഭഗവതേ വാസുദേവായ. 7ാമത്തെ ശ്ലോകം. ഭവായ നസ്ത്വം ഭവ വിശ്വഭാവന ത്വമേവ മാതാഥ സുഹൃത്പതി പിതാ ത്വം സദ്ഗുരുർ ന പരമം ച ദൈവതം യസ്യാനുവൃത്യാ കൃതിനോ ബഭൂവിമ. ഭവായ, ക്ഷേമത്തിനായി. ന, ഞങ്ങളുടെ. ന എന്ന് പറഞ്ഞാൽ ഇല്ല എന്ന് പറയായിരുന്നു അല്ലെ. ഇവിടെ അർത്ഥം ഞങ്ങളുടെ എന്ന് വന്നേക്കുന്നു. ത്വം, അങ്ങ്. ഭവ, ആയിത്തീരുക. വിശ്വഭാവന, പ്രപഞ്ച സൃഷ്ടാവ്. ത്വം, അങ്ങ്. ഏവ, നിശ്ചയമായും. മാതാ, മാതാവ്. അധ, അതുപോലെയും. സുഹൃത്, അഭ്യുദയകാംക്ഷി. പതി, ഭർത്താവ്. ത്വം, അങ്ങ്. പിതാ, പിതാവ്. സദ്ഗുരു, ആത്മീയ ഗുരു. ന, ഞങ്ങളുടെ. പരമം, പരമമായ. ച, ദൈവതം, ആരാധ്യ വിഗ്രഹം. യസ്യ, ആരുടെ. അനുവൃത്യ, കാലടികളെ പിന്തുടർന്ന്. കൃതി, ന, വിജയി. ബഭൂവിമ, ഞങ്ങളായി തീർന്നിരിക്കുന്നു. കൃഷ്ണ. വിവർത്തനം, ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദ് കി ജയ്. അല്ലയോ പ്രപഞ്ച സൃഷ്ടാവേ, അങ്ങ് ഞങ്ങളുടെ മാതാവും സുഹൃത്തും നാഥനും പിതാവും ആത്മീയ ഗുരുവും ആരാധ്യ വിഗ്രഹവുമാകുന്നു. അപ്പൊ എത്ര ഭഗവാനെ പുകഴ്ത്തിയിട്ടും അവർക്ക് മതിയാവണില്ല അല്ലെ. ഭഗവാന്റെ ആ സ്റ്റാറ്റസ് എങ്ങനെയൊക്കെ അവര് വിവരിക്കണത്. അങ്ങ് പ്രപഞ്ച സൃഷ്ടാവാണ് അല്ലെ. അങ്ങ് ഞങ്ങളുടെ മാതാവാണ്, സുഹൃത്താണ്, നാഥനാണ്, പിതാവാണ്, ആത്മീയ ഗുരുവാണ്, ആരാധ്യ വിഗ്രഹവുമാണ്. അങ്ങയുടെ കാലടികളെ പിന്തുടരുകയാൽ ഞങ്ങൾ എല്ലാ വിധത്തിലും വിജയികളായി തീർന്നിരിക്കുന്നു. ഭഗവാനെ ശരണം പ്രാപിച്ചാൽ ജീവിതത്തിലെ വിജയം ഉണ്ടാവും. ആകയാൽ അങ്ങ് തുടർന്നും അങ്ങയുടെ കരുണയാൽ സദാ ഞങ്ങളെ അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഭഗവാന്റെ അനുഗ്രഹത്തിനായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവരും ഭഗവാന്റെ അടുത്ത് വരികയാണ്. സർവം നന്മ മാത്രമായ പരമപുരുഷൻ പ്രപഞ്ച സൃഷ്ടാവാകയാൽ അദ്ദേഹത്തിന്റെ പക്കൽ എല്ലാ സജ്ജീവാത്മാക്കളുടെയും നന്മയ്ക്കായി സർവം നന്മ മാത്രമായ പദ്ധതികളുണ്ട്. അപ്പൊ ഭഗവാൻ എല്ലാവർക്കും നന്മയ്ക്ക് വേണ്ടിയാ അല്ലെ എല്ലാം പ്ലാൻ ചെയ്യണത്. അദ്ദേഹത്തിന്റെ സദ് ഉപദേശം പിന്തുടരാൻ സജ്ജീവാത്മാക്കളെ ഭഗവാൻ ഉപദേശിക്കുന്നു. അപ്രകാരം പ്രവർത്തിക്കയാൽ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും അവർ വിജയികളായി തീരുന്നു. അപ്പൊ ഭഗവാന്റെ വാണി നമുക്കറിയാലേ. ഭഗവാന്റെ വാണിയാണ് ഭഗവത്ഗീതയിലൂടെ ഭഗവാൻ നമുക്ക് തരുന്ന സന്ദേശങ്ങൾ അല്ലെ, നിർദ്ദേശങ്ങളൊക്കെ നമ്മൾ അതേപടി പ്രാവർത്തികമാക്കുകയാണെന്നുണ്ടെങ്കിൽ ജീവിത വിജയം, എല്ലാ മേഖലയിലും വിജയം ഉണ്ടാവും. ഭഗവാൻ ഒഴികെ മറ്റൊരു ദേവതയെയും ആരാധിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. ഭഗവാൻ സർവശക്തനാകുന്നു. ഭഗവത് പാദപങ്കജങ്ങളിലുള്ള നമ്മുടെ വിധേയത്വത്താൽ അദ്ദേഹം സംതൃപ്തനാകുന്ന പക്ഷം നമ്മുടെ ഭൗതികവും ആത്മീയവുമായ ജീവിതത്തിന്റെ വിജയപ്രദമായ നിർവഹണത്തിന് എല്ലാവിധ അനുഗ്രഹങ്ങളും പ്രദാനം ചെയ്യാൻ തക്ക സമർത്ഥനാണ് അദ്ദേഹം അല്ലെ. ഭഗവാനെ ആശ്രയിച്ചാൽ ഈ ഭൗതികമായിട്ടുള്ള സുഖവും നമുക്കുണ്ട്, അതുപോലെ ആത്മീയ ആനന്ദവും നമുക്ക് ലഭ്യമാവും എന്ന് പറയാണ്. അങ്ങനെ ഭക്തനെ എല്ലാം പ്രദാനം ചെയ്യാൻ സമർത്ഥനാണ് ഭഗവാൻ. ആത്മീയ അസ്തിത്വം പ്രാപ്തമാക്കുന്നതിനു വേണ്ടി ഭഗവാനുമായുള്ള നമ്മുടെ ശാശ്വത ബന്ധത്തെ മനസ്സിലാക്കാനായി നമുക്ക് ഏവർക്കുമുള്ള ഒരു അവസരമാണ് മനുഷ്യജന്മം. ഇപ്പൊ നമ്മൾ മറന്നുപോയിട്ടുണ്ട്, പല ജന്മങ്ങളിലൂടെ കടന്നുപോയ പോലെ നമ്മളും ഭഗവാനുമായിട്ടുള്ള ആ ബന്ധമൊക്കെ അതൊക്കെ നമ്മൾ റീഎസ്റ്റാബ്ലിഷ് ചെയ്യണം. അതിനാ നമുക്കിപ്പോ ഒരു മനുഷ്യ ജന്മം കിട്ടിയിരിക്കുന്നത്. ഇത്രയും അമൂല്യമായിട്ടുള്ള ആ മനുഷ്യ ജീവിതം വെറുതെ വിഫലമാക്കി കളയരുത് അല്ലെ. അദ്ദേഹവുമായുള്ള നമ്മുടെ ബന്ധം അനശ്വരമാകുന്നു. അതിനെ ഭഞ്ജിക്കുവാനോ ഉന്മൂലനം ചെയ്യുവാനോ സാധ്യമല്ല. അപ്പൊ ഭഗവാനുമായിട്ടുള്ള നമ്മുടെ ബന്ധം
ഒരിക്കലും നമുക്ക് ഇല്ലാണ്ടാക്കാൻ പറ്റില്ല അല്ലെ. പക്ഷെ അങ്ങനെ വിസ്മരിക്കപ്പെടുകയാണ് നമ്മൾ ചെയ്യണേ. വിസ്മരിക്കപ്പെടുമ്പോൾ നമുക്ക് ദുഃഖങ്ങള് യാതനകള് ഒക്കെ അനുഭവിക്കേണ്ടി വരും. പക്ഷെ ഭഗവാനുമായിട്ട് കണക്റ്റ് ആയിട്ട് നിന്നാല് നമുക്ക് ശാശ്വതമായ സമാധാനം ഉണ്ടാവും. എന്നാൽ എല്ലാ കാലദേശങ്ങൾക്കുമായുള്ള ശാസ്ത്രങ്ങളിൽ വെളിപ്പെടുത്തപ്പെട്ടിരിക്കുന്ന ഭഗവത് അനുശാസനങ്ങൾ നാം അനുവർത്തിക്കുന്ന പക്ഷം ഭഗവത് കൃപയാൽ അതിനെ പുനരുദ്ധരിക്കാനും സാധ്യമാണ്. അപ്പോൾ നമ്മൾ ഈ തപശ്ചര്യയിലൂടെ അല്ലെ നിർദ്ദിഷ്ട നമ്മുടെ സാധനാ മാർഗമൊക്കെ ശരിയായിട്ട് അനുവർത്തിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഭഗവാനുമായിട്ടുള്ള ആ ബന്ധം ഉണ്ടല്ലോ അതിനെ പുനരുദ്ധരിക്കാൻ റീഎസ്റ്റാബ്ലിഷ് ചെയ്യാനും നമുക്ക് സാധിക്കും. അപ്പോ ഭഗവാനെ നമ്മൾ നമ്മുടെ ജീവിതത്തിന്റെ സെന്റർ പോയിന്റിൽ വെക്കുക അല്ലെ. എല്ലാം ഭഗവാനും ഞാനും കൂടെ ചെയ്യാൻ സാധിച്ചു, ഭഗവാന്റെ കൃപ കൊണ്ട് എനിക്ക് ചെയ്യാൻ സാധിച്ചു എന്നുള്ള ഭാവമാണ് വേണ്ടത്. ഞാൻ ചെയ്തു, എനിക്കതുണ്ട്, അങ്ങനെയൊന്നും നമ്മൾ പറയരുത്. ഭഗവാനും ഞാനും കൂടി അത് ഭഗവത് കൃപ കൊണ്ട് എനിക്ക് ചെയ്യാൻ സാധിച്ചു എന്ന് പറയണം എപ്പോഴും അല്ലെ. നമ്മൾ ഒറ്റയ്ക്കല്ല, ഭഗവാനും ഉണ്ട്, ഭഗവാനാണ് എല്ലാം ചെയ്യുന്നത്. നമ്മൾ വെറുതെ ഒരു ടൂള് മാത്രം ഭഗവാന്റെ കയ്യില്. അങ്ങനെയുള്ള ഒരു മനോഭാവത്തോടെ ജീവിക്കുന്നവർക്ക് ശാശ്വതമായിട്ടുള്ള സമാധാനം ഉണ്ടാവും എന്ന് പ്രഭുപാദ് ഇതിലൂടെ പറഞ്ഞു തന്നിരിക്കുകയാണ്. അപ്പോ എല്ലാവരും ഭഗവാന്റെ ആ വരവിനെ സ്വാഗതം ചെയ്തുകൊണ്ട് എല്ലാവരും ഭഗവാന്റെ ചുറ്റും കൂടിയിരിക്കുകയാണ്. അതാണ് ഇപ്പൊ ഇവിടുത്തെ സന്ദർഭം അല്ലെ. ഇനി നാളെ മുതല് വേറെ ടീച്ചറാണ് കേട്ടോ വരിക. ഹരേ കൃഷ്ണ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാം മാതാജി. ആ പ്രണാം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം കേട്ടോ. മാതാജി ഒരു കാര്യം പറഞ്ഞോട്ടെ. ഹരേ പറയൂ. ഞാൻ നാട്ടില് പോവാ. ലെവൽ 1 മാതാജി വരുന്നു. മാതാജി ഞങ്ങൾ ക്ലാസ് എടുത്തത്. മാതാജിയുടെ ക്ലാസ് മാതാജിയുടെ ക്ലാസ് എനിക്ക് ആദ്യമായിട്ട് മാതാജിയെ ക്ലാസ് എടുത്തേ. ഹരേ കൃഷ്ണ. മാതാജിയാ. ഹരേ കൃഷ്ണ. എനിക്കും അങ്ങനെ തന്നെ മാതാജി. ഞങ്ങൾക്ക് ഞങ്ങൾക്ക് മാതാജിയുടെ സൗണ്ട് കേൾക്കുന്നതേ ഭയങ്കര സന്തോഷമാണ്. ഞാനും മാതാജിയും കൂടെ എന്നാള് പറഞ്ഞായിരുന്നു. മാതാജി നമ്മുടെ പ്രേമ മാതാജിയെ കാണാറേ ഇല്ല. മാതാജിയുടെ ഇടയ്ക്കിടയ്ക്ക് വരാം ഇടയ്ക്കിടയ്ക്ക് വരാം. മാതാജിയുടെ ഭാഗവത കഥ കേൾക്കാറുണ്ട്. സത്സംഗത്തിലെല്ലാം കേറും മാതാജി. ഞങ്ങൾ മാതാജി സ്ഥലത്തില്ലായിരുന്നോ മാതാജി? അതെ അതെ പോവുക അത് കാരനാട്ടോ. ഹരേ കൃഷ്ണ. എവിടെയാ മാതാജി? ഹരേ കൃഷ്ണ. നാട് തൃശ്ശൂരാ. തൃശ്ശൂര്. ഗുരുവായൂർ അമ്പലത്തിൽ ഞങ്ങൾക്ക് ക്ലാസ് എടുത്തപ്പോ മാതാജി തൃശ്ശൂർക്ക് പോയി. ഈ ക്ലാസ് പകുതിയാക്കിയിട്ട്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശരി.